നിന്ന് ഇറങ്ങി. ഫ്രണ്ടിൻ്റെ റൂമിലായിരുന്നില്ല സ്റ്റേ ചെയ്തത്. എന്ന് വെച്ചാൽ അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നല്ല നല്ല ടയർഡായിരുന്നു. ഏകദേശം 450 500 കിലോമീറ്റർ ഡ്രൈവ് ചെയ്തതിന് ക്ഷീണമുണ്ടായിരുന്നു.
ഇറങ്ങണം തോന്നുന്നു ഈ മല. കേരള ടു കാശ്മീർ ചോദിച്ചാൽ പോയിക്കോന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ കാണുന്നത് പൂനെയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു നല്ല അടിപൊളി സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേര് ടൈഗർ വാലി എന്നാണ്. ഇതിൻ്റെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല അടിപൊളി വെള്ളച്ചാട്ടം, അടിപൊളി സ്ഥലമാണ്. ഈ വഴി പോകുന്നവരെന്തായാലും ഇവിടെ നിർത്തിയിട്ടേ പോകാൻ പാടുള്ളൂ. ഇപ്പൊ കണ്ട സ്ഥലമാണ്. മൊത്തം കോട ഇറങ്ങി ഇവിടെ. സമയം വൈകുന്നേരം 5 മണിയായി.
കൂടെയാണ് പോകുന്നത്. പ്രാന്തപ്രദേശങ്ങൾ എന്ന് പറയുന്നില്ലേ പോലെ. ബാക്കി വീഡിയോ ഷൂട്ട് ചെയ്യാതിരുന്നത് ഗോപ്രോൻ്റെ ചാർജും തീർന്നു. പിന്നെ മുംബൈ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും മഴയായിരുന്നു രാത്രി മുഴുവൻ. അതുകൊണ്ടാണ് ബാക്കി വീഡിയോ ഷൂട്ട് ചെയ്യാതിരുന്നത്.